ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ബീഫ് മസാലയാണ്. വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ബീഫ് മസാല എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. വെൽക്കം ടു മൈ ചാനൽ ദ കുക്കിംഗ് ടേസ്റ്റ് വിത്ത് സ്റ്റീഫൻ. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു 750 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് നല്ലോണം കഴുകി വെച്ചിരിക്കുകയാണ്. നമ്മൾ ബീഫ് മസാല ഉണ്ടാക്കുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം തന്നെ ബീഫിലൊന്ന് മസാലയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് പുരട്ടി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന് ആവശ്യമായ ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് നമുക്ക് പിഴിഞ്ഞിട്ട് കൊടുക്കാം. നമ്മൾ വലിയ നാരങ്ങയാണെങ്കിൽ പകുതി ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നാരങ്ങ ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് തൈരാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും കൈ കൊണ്ട് നല്ലവണ്ണം ഒന്ന് മസാലയ്ക്ക് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതായപ്പോൾ നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 10-15 മിനിറ്റ് ഇതുപോലെ തന്നെ വെക്കുക. ഇനി നമുക്ക് ഒരു ജാർ എടുക്കാം. ആ ജാറിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നീട് വേണ്ടത് വെളുത്തുള്ളിയാണ്. അതും നമുക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു 8-9 കൊച്ചുള്ളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. നമ്മളിത് നല്ലവണ്ണം പേസ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ ക്രഷ് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ എടുക്കാം. ആ കുക്കർ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതിൻ്റെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒന്ന് നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്യാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ 2 മീഡിയം സൈസ് സവാളയായിരുന്നു എടുത്തത്. സ്ലൈസായിട്ട് കട്ട് ചെയ്താണ്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്യാം. സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. ആ 2 തക്കാളി ചെറുതായിരുന്നു. ആ 2 തക്കാളി നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതിനുശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. തക്കാളി ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് തക്കാളി ഇവിടെ ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അതിനുശേഷം നമ്മൾ ചേർക്കുന്ന പൊടികൾ ആദ്യമായിട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളൊരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മീറ്റ് മസാല അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്യാം. അതായപ്പോൾ നമ്മളിത് നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്യാം. മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലവണ്ണം നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതലായിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് വേകുമ്പോഴത്തേക്കും വെള്ളം ഇറങ്ങിക്കോളും. പിന്നീട് നമുക്കിതൊന്ന് മൂടി വെച്ച് നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളുടെ ബീഫൊക്കെ ഇപ്പോൾ നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മൂടി തുറന്നതിന് ശേഷം നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്യുക. നമ്മളധികം വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ബീഫിലുണ്ടായിരുന്ന വെള്ളമൊക്കെ നല്ലവണ്ണം ഇറങ്ങി. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് ഒന്ന് നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിത് നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളം ഒന്ന് നല്ലവണ്ണം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബീഫ് മസാലയായിട്ട് വരുള്ളൂ. ഇപ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട് ഇരിക്കുവാണ്. നമുക്കിത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിനകത്ത് ഇനിയും വറ്റാനുണ്ട്. ഇനി നമ്മൾ നല്ലവണ്ണം ഒന്ന് വറ്റിച്ചെടുക്കാം. നമുക്ക് അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് മസാല റെഡിയായി. ഇതാണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ബീഫ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടാണ്. കുക്കറിൽ തന്നെ നമുക്കെല്ലാം ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മസാല കറിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.